Hello dears, it's me Anu. Welcome back to my channel. Onam Special Recipes ile നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഓലനാണ്. സാധാരണ സദ്യ റെസിപ്പീസിൽ വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഓലൻ. ഇതിന് ഞാനിവിടെ വൻപയർ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200 വൻപയർ നമ്മൾ വെള്ളത്തിലിട്ടത് ഇതേപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി അല്പം വെള്ളത്തിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഓലൻ്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, ഉപ്പ് തീരെ ഇടാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വൻപയർ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഇളവനൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പച്ചടിക്ക് എറിഞ്ഞ പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഓലനും നമ്മൾ ഇളവൻ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ തൊലി കുറച്ച് ഹാർഡാണ്. അപ്പം അതിൻ്റെ ആ ഒരു പച്ച ഭാഗം മുഴുവനായിട്ടും ഒഴിവാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പം നമ്മൾ ഇത് തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുക്കുന്നത്. അതാണ് ഓലൻ്റെ പ്രത്യേകതയും ടേസ്റ്റും. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾ തേങ്ങ ചിരകി തേങ്ങയുടെ 1-ാം പാലും 2-ാം പാലും ഒന്ന് എടുത്ത് വെക്കണം. അപ്പം നമ്മൾ വൻപയർ ഓൾറെഡി ഒരു 3 വിസിലിന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു പകുതി വേവാകുമ്പോൾ ആ 3 വിസിലിന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മളത് ഓഫ് ചെയ്ത് തേങ്ങയുടെ 2-ാം പാലിൽ ഇട്ടിട്ടാണ് ഈ ഒരു ഇളവൻ കഷ്ണങ്ങൾ നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സാധാരണ സദ്യ റെസിപ്പീസൊക്കെ ഉണ്ടാക്കുമ്പം ഈ കട്ടിങ് മാത്രമേ ഉള്ളൂ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന കാര്യം. കുക്കിംഗ് ഒക്കെ ഭയങ്കര എളുപ്പമാണ്. വെജിറ്റേറിയൻ ലവേഴ്സിന് എസ്പെഷ്യലി ഇഷ്ടമാവുന്ന ഒരു കാര്യമാണ് ഇതേപോലെ നമ്മളിപ്പം 3 വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തു. നമ്മളെ ഈ ഒരു ഓണം കുക്കിംഗ് സീരീസിൽ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കി, പച്ചടി ഉണ്ടാക്കി, അതേപോലെ ഗോതമ്പ് നുറുക്കിൻ്റെ പായസം ഉണ്ടാക്കി. ഇന്നിതാ നമ്മൾ ഓലനാണ് ഉണ്ടാക്കുന്നത്. ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾ കാണാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരോടും പറഞ്ഞ് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം ഞാൻ പറയുന്നതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കഥ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ഓലൻ്റെ കഷ്ണങ്ങൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. നമ്മളെ വൻപയറൊക്കെ ഓൾമോസ്റ്റ് നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. ഒരു 1/4 ഗ്ലാസ് വെള്ളം മാത്രമാണ് നമ്മളിത് വേവിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിലേക്ക് ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇളവൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പൊന്നും ആരും ഇടണ്ട. സാധാരണ ഞാനിത് നമ്മളല്ലാതെ വീട്ടിൽ വെക്കുന്ന സമയത്ത് ഞാൻ ഉപ്പിട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. കാരണം കുട്ടികൾക്ക് ഇഷ്ടമാവുമല്ലോ വിചാരിച്ചിട്ട്. അല്ലാതെ നമ്മൾ സദ്യക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തീരെ ഉപ്പിടാൻ പാടില്ല. ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ 2-ാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2-ാം പാലിലാണ് നമ്മൾ ഈ ഇളവൻ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം നിങ്ങൾ ആദ്യമേ കൂടുതൽ ഒഴിക്കാൻ പാടില്ല. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് ഒരു 1-2 വിസിലിന്, മാക്സിമം 2 വിസിൽ അതിൻ്റെ ഇടയിൽ തന്നെ ഇത് വെന്ത് കിട്ടും. കാരണം നമ്മളെ വൻപയർ ഓൾറെഡി വെന്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്. സദ്യ റെസിപ്പീസിലൊക്കെ കറിവേപ്പില ആഡ് ചെയ്യുമ്പം അതിന് നല്ലൊരു സ്വാദ് കൊടുക്കും. ഇതിന് 2 വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാലിൽ നമ്മളെ ഇളവൻ്റെ കഷ്ണവും ആ വൻപയറിൻ്റെ കൂടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ ഇതിലേക്ക് തേങ്ങയുടെ 1-ാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ തേങ്ങ പാല് തയ്യാറാക്കുമ്പം അതിൽ കുറച്ച് വെള്ളത്തിൽ മാത്രം ചെയ്ത് നോക്കുക. ഇതിനി കുറച്ച് സമയം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റ് ആയിക്കോളൂ കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓലൻ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഫൈനലി നമുക്കൊരു ടിപ്പും കൂടെ ആഡ് ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു 2 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ റെസിപ്പി കംപ്ലീറ്റ് ആയി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ റെസിപ്പീസും ഈ ഒരു ഓണം സീരീസിൽ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും തരാൻ മറക്കരുത്. ഇനി മറ്റൊരു അടിപൊളി ഓണ വിഭവമായിട്ട് നമുക്ക് നാളെ കാണാം. ടിൽ ദെൻ ഇറ്റ്സ് ബൈ ഫ്രം അനു. ടേക്ക് കെയർ. ബൈ.